പ്രിയ സുഹൃത്തുക്കളെ, ഈ സ്ഥലം എവിടാന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇത് കണ്ടാൽ വല്ല അസർബൈജാനോ അർമീനിയൊക്കെ ആണെന്ന് തോന്നുന്നു. പക്ഷെ ഇത് അസർബൈജാനോ അർമീനിയ ഒന്നുമല്ല. ആളിവിടെ നിൽപ്പുണ്ട്. ഇത് UAE ആണ്. അതാ UAE. UAE ആണ്. നോക്ക്, ഇവിടുത്തെ പ്രകൃതിയൊക്കെ നോക്ക്. ഇപ്പൊ നല്ല കോൾഡ് അന്തരീക്ഷമാണ്. ഇന്ന് രാവിലെ ഷാർജയിൽ മഴ പെയ്തുകൊണ്ട് ഇവിടെ നല്ല അന്തരീക്ഷം, കിളികളൊക്കെ കരയുന്നുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാം. അപ്പോൾ UAE ഇത്രയും മനോഹരമായ സ്ഥലം ഉണ്ടെന്ന് നിങ്ങളുടെ ഓർമ്മയിലിരിക്കട്ടെ. കറങ്ങാൻ പോറ്റുന്നവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഈ മരുഭൂമിയിലുണ്ട്. നോക്കി, എന്തെല്ലാം ചെടികൾ, മരങ്ങൾ, കിളികൾ, കാക്ക വരെ ഉണ്ട് പറഞ്ഞു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.